Introducing Dazzler Chic and Cute Nail Polish. Available in 63 shades. Dazzler Chic and Cute Nail Polish at 60 rupees only. ഒരു പ്രധാനപ്പെട്ട കാരണം പൂപ്പൽ ബാധ അല്ലെങ്കിൽ വജൈനൽ കാൻഡിഡിയാസിസ് ആണ്. അതുപോലെ ബാക്ടീരിയൽ വജനോസിസ് പോലെയുള്ള പ്രശ്നങ്ങളാണെങ്കിൽ ഒരു മണമായിരിക്കും കൂടുതലും അതിൽ പ്രോമിനൻ്റ് ആയിട്ട് ശ്രദ്ധിക്കപ്പെടുന്നത്. എന്തെങ്കിലും ഫൈബ്രോയിഡ് ആയിരിക്കാം, യൂട്രസിലുണ്ടാകുന്ന ഫൈബ്രോയിഡ് ആയിരിക്കാം, അല്ലെങ്കിൽ പെൽവിക് ഇൻഫ്ലമേറ്ററി ഡിസീസ് എന്നൊക്കെ പറയുന്ന അസുഖങ്ങളായിരിക്കാം. പേഴ്സണൽ ഹൈജീൻ അല്ലെങ്കിൽ നമ്മുടെ മെൻസസിൻ്റെ സമയത്തുള്ള ആ ഒരു ഹൈജീൻ തീർച്ചയായിട്ടും നമ്മൾ ശ്രദ്ധിക്കണം. നമസ്കാരം, ലൈഫ് ലൈൻ പ്ലസിലേക്ക് സ്വാഗതം. ഇന്നൊരു പ്രധാനപ്പെട്ട വിഷയത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്, വജനൽ ഡിസ്ചാർജ്. പല സ്ത്രീകളും എൻ്റെ ഒ പിയിൽ വരുമ്പം പറയുന്ന ഒരു കംപ്ലയിൻ്റാണ് വജനൽ ഡിസ്ചാർജിനെ കുറിച്ച്. അപ്പോൾ എന്താണ് ഈ വജനൽ ഡിസ്ചാർജ്? വജനൽ ഡിസ്ചാർജിനെ സാധാരണ രീതിയിൽ പറയുന്നത് വെള്ളപ്പോക്കെന്നോ അല്ലെങ്കിൽ ലുക്കോറിയ എന്നാണ്. പക്ഷേ ലുക്കോറിയ എന്ന് പറയുമ്പോൾ വെള്ള നിറത്തിലാണെന്ന് മാത്രം നമ്മൾ വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല, പല കാരണങ്ങൾ കൊണ്ട് നമ്മുടെ ഡിസ്ചാർജിൻ്റെ നിറവ്യത്യാസമോ അല്ലെങ്കിൽ മണത്തിൽ വ്യത്യാസമോ ഉണ്ടാകാം. എന്തൊക്കെയാണ് വജനൽ ഡിസ്ചാർജിൻ്റെ കാരണങ്ങളെന്ന് നമുക്ക് നോക്കാം. ഒരു പ്രധാനപ്പെട്ട കാരണം പൂപ്പൽ ബാധ അല്ലെങ്കിൽ വജനൽ കാൻഡിഡിയാസിസ് ആണ്. ഇതുകൂടാതെ ബാക്ടീരിയൽ വജൈനോസിസ് എന്ന് പറഞ്ഞാൽ ചില തരത്തിലുള്ള അണുക്കൾ, ബാക്ടീരിയ അണുക്കൾ കൊണ്ട് ഉണ്ടാകുന്ന ഡിസ്ചാർജ്. അതുകൂടാതെ ട്രൈക്കോമോണസ് എന്ന് പറയുന്ന ചില അണുക്കൾ കൊണ്ടുണ്ടാകുന്ന ഡിസ്ചാർജ്, പിന്നെ ക്ലമീഡിയ, ഗൊണോറിയ, അങ്ങനെ പല അണുക്കളും നമുക്ക് വജനൽ ഡിസ്ചാർജിൻ്റെ കാരണമാകാറുണ്ട്. കാൻഡിഡിയാസിസ് അല്ലെങ്കിൽ പൂപ്പൽ ബാധ സാധാരണ രീതിയിൽ കണ്ടുവരുന്നത് ഡയബറ്റീസ് അല്ലെങ്കിൽ പ്രമേഹ രോഗികളായ സ്ത്രീകളിലാണ്. അപ്പം ഇതിൽ കണ്ടുവരുന്ന തരത്തിലുള്ള ആ ഡിസ്ചാർജ് എന്ന് പറഞ്ഞാൽ തൈര് പോലെ ഇരിക്കുന്നത് കേർഡി വൈറ്റ് ഡിസ്ചാർജ് ആയിരിക്കും ഇതിൽ കണ്ടുവരിക. ട്രൈക്കോമോണാസ് പോലെയുള്ള അണുക്കൾ കൊണ്ടുള്ള വജനൽ ഡിസ്ചാർജ് ആണെങ്കിൽ ഒരു ഗ്രീനിഷ് കളറിലുള്ള ഡിസ്ചാർജ് ആയിരിക്കും വരിക. അതുപോലെ ബാക്ടീരിയൽ വജനോസിസ് പോലെയുള്ള പ്രശ്നങ്ങളാണെങ്കിൽ ഒരു മണമായിരിക്കും കൂടുതലും അതിൽ പ്രോമിനൻ്റ് ആയിട്ട് ശ്രദ്ധിക്കപ്പെടുന്നത്. ഇപ്പോൾ സാധാരണ രീതിയിൽ നമുക്ക് ഡിസ്ചാർജ് ഉണ്ട്, പ്രത്യേകിച്ചും ഓവലേഷൻ്റെ സമയത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ മെൻസ്ട്രൽ സൈക്കിൾ അല്ലെങ്കിൽ നമ്മുടെ ആർത്തവ ചംക്രമണം നടക്കുന്നതിൻ്റെ ഒരു പകുതി ഭാഗത്ത് നമുക്ക് ഓവലേഷൻ നടക്കും. അപ്പോൾ ആ സമയത്തും ഡിസ്ചാർജ് ഉണ്ടായെന്ന് വരാം. പക്ഷേ ഈ ഡിസ്ചാർജിൻ്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ വളരെ നേർത്തതായിരിക്കും, ഒരു എഗ് വൈറ്റ് പോലെയുള്ള ഡിസ്ചാർജ് ആയിരിക്കും. അതിന് സ്മെല്ലോ അല്ലെങ്കിൽ വേറെ നിറവ്യത്യാസമോ ഒന്നും ഉണ്ടാകില്ല. അതുകൊണ്ട് നമുക്ക് വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകില്ല, ചൊറിച്ചിൽ പോലെയുള്ള ലക്ഷണങ്ങളൊന്നും ഉണ്ടാകില്ല. പലപ്പോഴും വളരെ പ്രൊഫ്യൂസ് ആയിട്ടും ഉണ്ടാകാം, എന്ന് വെച്ചാൽ ധാരാളം. അതുകൊണ്ട് നമ്മുടെ അണ്ടർ ഗാർമെൻറ്റ്സ് വരെ നമുക്ക് വൃത്തികേടായിട്ട് തോന്നാം, പക്ഷേ വേറെ മറ്റ് ലക്ഷണങ്ങളൊന്നും ഉണ്ടായെന്ന് വരില്ല. സാധാരണ രീതിയിൽ കണ്ടുവരുന്ന ഇപ്പം വജനൽ കാൻഡിഡിയാസിസ് ആണെങ്കിൽ നമുക്ക് ചൊറിച്ചിലുണ്ടായെന്ന് വരാം. ആ പ്രൈവറ്റ് പാർട്സിലൊക്കെ ചൊറിച്ചിലുണ്ടാകാം. ഞാൻ ആദ്യം പറഞ്ഞു തൈര് പോലെയുള്ള ഡിസ്ചാർജ് ആയിരിക്കും വരുന്നത്. അതുകൂടാതെ ചൊറിച്ചിലുണ്ടാകാം, പുകച്ചിലുണ്ടാകാം. ഇതുകൂടാതെ നമുക്ക് ചില കോംപ്ലിക്കേഷൻസിലും ചെന്നെത്താം. സാധാരണ രീതിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട പേടിക്കേണ്ട കോംപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഇൻഫെർട്ടിലിറ്റി അല്ലെങ്കിൽ കുട്ടികൾ ഉണ്ടാവാനുള്ള ബുദ്ധിമുട്ട്. അപ്പോൾ അതിന് മറ്റ് ചില കാരണങ്ങളും ഉണ്ടാക്കാം. ഫോർ എക്സാമ്പിൾ എന്തെങ്കിലും ഫൈബ്രോയിഡ് ആയിരിക്കാം, യൂട്രസിലുണ്ടാവുന്ന ഫൈബ്രോയിഡ് ആയിരിക്കാം, അല്ലെങ്കിൽ പെൽവിക് ഇൻഫ്ലമേറ്ററി ഡിസീസ് എന്നൊക്കെ പറയുന്ന അസുഖങ്ങളായിരിക്കാം. അപ്പോൾ ഇതിലൊക്കെ ചിലപ്പോൾ ആ പെൽവിസ് എന്നുള്ള ഭാഗത്തുള്ള കഞ്ചഷൻ, പെൽവിക് കഞ്ചഷൻ കൊണ്ടായിരിക്കും ഡിസ്ചാർജ് അധികമായിട്ട് കണ്ടുവരുന്നത്. അതുപോലെ ഗർഭാശയകള ക്യാൻസർ അല്ലെങ്കിൽ ഗർഭാശയകളത്തിൻ്റെ ഇൻഫ്ലമേഷൻ, നീർക്കെട്ട് കൊണ്ടും നമുക്ക് ഡിസ്ചാർജ് ഉണ്ടാകാം. ക്യാൻസറിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ അത് ബ്ലഡ് സ്റ്റെയിൻഡ് ആയിരിക്കും, ദാറ്റ് ഈസ് രക്തത്തിൻ്റെ ഒരു അംശവും ആ ഡിസ്ചാർജിൽ കണ്ടെന്ന് വരാം. അപ്പോൾ ഇതൊക്കെയാണ് വജനൽ ഡിസ്ചാർജിൻ്റെ പല തരത്തിലുള്ള ഡിസ്ചാർജുകളും പലതരത്തിലുള്ള കാരണങ്ങളും. ഇനി ചികിത്സ എന്താണ്? സാധാരണ രീതിയിൽ എല്ലാ മറ്റ് അണുബാധകളെയൊക്കെ ചികിത്സിക്കുന്ന കൂട്ട് ആൻറ്റിബയോട്ടിക്സും മറ്റും കൊടുത്താണ് നമ്മൾ ചികിത്സിക്കുന്നത്. പേഴ്സണൽ ഹൈജീൻ അല്ലെങ്കിൽ നമ്മുടെ മെൻസസിൻ്റെ സമയത്തുള്ള ആ ഒരു ഹൈജീൻ തീർച്ചയായിട്ടും നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ എന്തെങ്കിലും ഇതുപോലെ എന്തെങ്കിലും നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലുള്ള ലക്ഷണങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ അറിവ്, അതൊരു പ്രശ്നമാണെന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ കുടുംബ ഡോക്ടറിനെ കാണുക. കുടുംബ ഡോക്ടർ നിങ്ങളുടെ അത് വേണ്ട വിധത്തിൽ നിങ്ങൾക്കത് ഗൈഡൻസ് തരികയും എങ്ങനെയാണ് ഇതിൻ്റെ ചികിത്സ തേടേണ്ടതെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു തരികയും ചെയ്യുന്നു. അപ്പോൾ ഈ വജല ഡിസ്ചാർജിനെ കുറിച്ചുള്ള ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ഫലപ്രദമായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമസ്കാരം. Introducing Dazzler Chic and Cute Nail Polish. Available in 63 shades. Dazzler Chic and Cute Nail Polish at 60 rupees only.